ഹലോ ഫ്രണ്ട്സ്, ഷിബീസ് കിച്ചനിലോട്ട് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ കുറേ ഇടവേളകൾക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നത്. അപ്പോൾ നമ്മളിന്നൊരു അടിപൊളിയായിട്ടുള്ള കൊതിപ്പിക്കുന്ന ഒരു അയല ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ട് നിങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളൊരു മീഡിയം സൈസ് 5 അയലയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് കഴുകി നല്ല വൃത്തിയാക്കിയ ശേഷം നമ്മൾ വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അപ്പോൾ നമ്മുടെ മീനിലേക്ക് ആവശ്യമായ ഉപ്പുപൊടി നമുക്ക് ഈ ചെറിയ മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി ഒരു കളറിനൊക്കെ വേണ്ടിയിട്ടാണ്. നമുക്ക് അതിലേക്ക് ഒരു 5-6 ചെറിയുള്ളി നമുക്ക് ഈ മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസ് 6-7 പീസ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചെറിയ ഇഞ്ചിൻ്റെ 3 പീസ്, ഇത്തിരി കറിവേപ്പില, 1/2 ടീസ്പൂൺ വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇപ്പം നമ്മളെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലൂടെ നമുക്ക് 1/2 സ്പൂണ് നാരങ്ങ നീരും കൂടെ ഒഴിച്ച ശേഷം നമ്മൾ വരഞ്ഞ് വെച്ചേക്കുന്ന അയലയിലൂടെ നമുക്ക് ഈ കൂട്ടെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് അയലയിലോട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. കൈ കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഈ അയലയിലെ ഉൾഭാഗത്തൊക്കെ തേച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മീൻ ഫ്രൈ ചെയ്യാം. നമുക്കൊരു 2 സ്പൂണോളം വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞ് നമുക്ക് തീയൊക്കെ ഒന്ന് കുറച്ച് വെക്കാം. അതിന് ശേഷം നമുക്ക് നമ്മുടെ അയല ഓരോന്നോരോന്നിട്ട്. ഇപ്പോൾ നമ്മൾ തീ കുറച്ചാണ് വെച്ചേക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ അയലേൻ്റെ ഉള്ളൊന്നും വേവാണ്ട് കരിഞ്ഞു പോകും. അപ്പം നമുക്കിത് ഒരു വശം ഫ്രൈ ആയ ശേഷം തിരിച്ചിട്ട് 2 ഭാഗവും നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഇതൊന്ന് തിരിച്ചിടാം. നല്ല വെളുത്തുള്ളിൻ്റെയും കുരുമുളകിൻ്റെയും കറുവേപ്പിലിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇപ്പോൾ വരുന്നത്. നല്ല അയല ഫ്രൈ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള അയല ഫ്രൈ ആണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ലൊരു വ്യൂവുമായിട്ട് വീണ്ടും കാണുന്നവരെ താങ്ക് യു.